Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna Krishna Hare Krishna Krishna Hare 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 Rama Rama Hare Hare. Hare Krishna. Thank you, Mataji. Pranam. Hare Krishna. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnana Timirantasya Jnananjana Shalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namah. Namo Vishnu Padaya Krishna Prashtaya Bhutale Srimate Bhaktivedanta Swaminiti Namine Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine Jai Sri Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadhara Sri Vasadi Gaura Bhakta Vranta Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna Nigamidam Mukhamrita Samyutam Vipada Bhagavata Rasamalayam Muhuraho Resiga Bhuvi Bhavugaha Narayanam Namaskrityam Naram Jaiva Narottamam Devim Saraswatim Vyasam Tato Jayamudire Nashtaprayeshu Patreshu Nityam Bhagavata Sevaya Bhagavate Uttama Sloge Bhaktir Bhavati Naishtagi Krishnaya Vasudevaya Devaki Nandanaya Cha Nanda Gopa Kumaraya Govindaya Namo Namah Hare Krishna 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 Hare Rama Hare Krishna Sri Sri Radha Govinda Temple Mangalore Bhagavatam class എല്ലാവർക്കും സ്വാഗതം ഹരേ കൃഷ്ണ എല്ലാവർക്കും ഹരേ കൃഷ്ണ പതിമൂന്നാമത്തെ അധ്യായം കൊട്ടാരം ഉപേക്ഷിക്കുന്നു. അതാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്ന അധ്യായം. ധൃതരാഷ്ട്ര കൊട്ടാരം ഉപേക്ഷിക്കുന്നു. ഹരേ കൃഷ്ണ അതില് നമ്മൾ ഏതുവരെ എടുത്തത്? അതില് നമ്മൾ 21 വരെ നമ്മൾ എടുത്തു അല്ലെ. 21ാമത്തെ ശ്ലോകം വരെ എടുത്തു. അപ്പൊ വിദുരര് കൊട്ടാരത്തിൽ വന്ന് ധൃതരാഷ്ട്ര ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് പ്രേരിപ്പിക്കുന്നതായിട്ടാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലെ. ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് ശ്രമിക്കാതെ കൊട്ടാരത്തിലെ സുഖ സൗകര്യങ്ങളൊക്കെ ആസ്വദിച്ച് അദ്ദേഹം അവിടെ കഴിയാണ്. മക്കളും ഇല്ല, എല്ലാവരും പോയി. ആര് മാത്രമേ ഉള്ളൂ ഇപ്പൊ? ധൃതരാഷ്ട്രം മാത്രം. എന്നിട്ടും അതൊന്നും അദ്ദേഹം എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന യുധിഷ്ഠിര മഹാരാജാവിന്റെ സംരക്ഷണത്തില് കൊട്ടാരത്തിൽ കഴിയാണ്. അപ്പൊ അതാണ് നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പറയുന്നത് പിതാവില്ല, ഭ്രാതാവില്ല, സുഹൃത്തുക്കളില്ല, പുത്രന്മാരില്ല, എല്ലാവരും മരണപ്പെട്ടു പോയി. എന്നിട്ടും അങ്ങ് എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? ഇവിടെ കൊട്ടാരത്തില് എല്ലാ സൗകര്യങ്ങളും സുഖങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ട് ഇവിടെ കഴിയാണെന്ന് പറഞ്ഞു. അപ്പൊ ഇത് എന്താ ചെയ്യേണ്ടത് ഇനി? അദ്ദേഹത്തിനോട് എന്നിട്ടും പറഞ്ഞു കൊടുക്കാണ്, നമ്മള് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് ശ്രമിക്കാതെ ഇതിനെക്കുറിച്ച് ഇത്തരത്തില് സുഖ സൗകര്യങ്ങളൊക്കെ ആര് കപട രാജാവായിട്ട് നിൽക്കുന്നവരാണ്. രാജാവല്ല ഇപ്പൊ, പക്ഷെ അദ്ദേഹം സ്വയം എന്ത് വിചാരിക്കാണ്? ഞാനിവിടെ രാജാവാണ്, അല്ലെങ്കിൽ രാജാവിന്റെ വലിയച്ഛനാണെന്നുള്ള രീതിയിലാണ് ഇവിടെ അദ്ദേഹം കഴിഞ്ഞു പോകുന്നതെന്ന് പറയാണ്. അപ്പൊ പിന്നത്തെ ശ്ലോകത്തിൽ പറയാണ്, എന്താ പറഞ്ഞത്? ശരീരത്തിന് എന്ത് സംഭവിച്ചുകൊണ്ട് മരണം അടുത്ത് വരുമ്പോ ശരീരത്തിന് ഉണ്ടാവുന്ന വ്യത്യാസങ്ങളൊക്കെ സംഭവിച്ചു. എന്നിട്ടും അദ്ദേഹം അത് വകവയ്ക്കാതെ ഈ സൗകര്യങ്ങളൊക്കെ അനുഭവിച്ച് കഴിയുന്നതായിട്ടാണ് നമ്മൾ 22ാമത്തെ ശ്ലോകത്തിൽ ജസ്റ്റ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത് അല്ലെ. അതല്ല നമ്മൾ നിർത്തിയത്. ഹരേ കൃഷ്ണ. അപ്പൊ ശ്ലോകം 20 ഹരേ കൃഷ്ണ. ശ്ലോകം 21. 22 തുടങ്ങിയിട്ടുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. തുടങ്ങിയിട്ടുണ്ട്. നമ്മള് ജപിച്ചു, പിന്നെ വിവർത്തനവും പറഞ്ഞിട്ടുണ്ട്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഓം നമോ ഭഗവതേ വസുദേവായ. അന്തപുരൈവ വതിരോ മന്ദപ്രജ്ഞ
പ്രജ്ഞാശ്ച സാമ്പ്രതം വിശീർണദന്തുമാന്താഗ്നി സരാഗ കഫമുദ്വഹൻ. ചൊല്ലാം. നമോ ഭഗവതേ വാസുദേവായ ബദ്ധിരോ മന്ദശ്ച സാമ്പ്രതം ജീർണദന്തോ ജീർണദന്തോ മന്ദാഗ്നി സരാഗ കഫമുദ്വഹൻ സാമ്പ്രതം ജീർണദന്തോ മന്ദാഗ്നി സരാഗ കഫമുദ്വഹൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ജന്മന അന്ധനായ അങ്ങയുടെ ശ്രവണശക്തി അടുത്ത കാലത്തായി കുറഞ്ഞിരിക്കുന്നു. അങ്ങയുടെ ഓർമ്മയ്ക്ക് ക്ഷയവും ബുദ്ധിക്ക് മന്ദതയും ദന്തങ്ങൾക്ക് ഇളക്കവും കരളിന് തകരാറും സംഭവിച്ചിരിക്കുന്നു. കഫം പുറത്തേക്ക് വരുന്ന വിധം അങ്ങ് ചുമയ്ക്കുകയും ചെയ്യുന്നു. അപ്പോ ശരീരത്തിനും എന്തിന്റെ ലക്ഷണങ്ങൾ വന്നു തുടങ്ങുന്ന പറയാ, നമ്മള് മരണം അടുക്ക് വരുമ്പോ നമ്മുടെ ശരീരത്തൊക്കെ അതിനനുസരിച്ച് ക്ഷയിച്ചുകൊണ്ടിരിക്കില്ല. നമുക്ക് ശരീരത്തിന് വരുന്ന മാറ്റങ്ങളിൽ ലാസ്റ്റത്തെ നമ്മൾ പറഞ്ഞില്ലേ, മരണത്തിന് മുന്നുള്ള ഒരു ഘട്ടം, അതിനെക്കുറിച്ച് ഓർമ്മിപ്പിക്കുകയാണ് ആര്? വിതുരരുടെ ധൃതരാഷ്ട്രൻ. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ധൃതരാഷ്ട്രൻ ഇതിനോടകം ഉടലെടുത്തു കഴിഞ്ഞ വാർദ്ധക്യത്തിന്റെ ലക്ഷണങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി മരണം അതിശീഘ്രം സമീപിക്കുന്നു എന്നതിന്റെ മുന്നറിയിപ്പായി അദ്ദേഹത്തിന് ചൂണ്ടിക്കാട്ടപ്പെട്ടു. ഇവിടെ മരണം അടുക്കുന്നതിന് മുമ്പായിട്ട് ശരീരത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളെ കുറിച്ച് ചൂണ്ടിക്കാണിക്കുകയാണ് ഇവിടെ. മാത്രമല്ല, അങ്ങനെയായിരുന്നിട്ടും അദ്ദേഹം തന്റെ ഭാവിയെ കുറിച്ച് മൂഢമായി അശ്രദ്ധനായിരുന്നു. ധൃതരാഷ്ട്രയുടെ ശരീരത്തിൽ വിതുരർ ചൂണ്ടിക്കാട്ടിയവ അപക്ഷയത്തിന്റെ ലക്ഷണങ്ങളാണ്, അഥവാ മൃത്യുവിന്റെ അവസാന പ്രഹരത്തിന് മുമ്പ് ഭൗതിക ശരീരം ക്രമേണ ക്ഷയിക്കുന്നതിന്റെ ലക്ഷണങ്ങളാണ്. ശരീരം ജനിക്കുന്നു, വളർച്ച പ്രാപിക്കുന്നു, നിലനിൽക്കുന്നു, മറ്റു ശരീരങ്ങൾ ഉത്പാദിപ്പിക്കുന്നു, ക്രമേണ ക്ഷയിക്കുന്നു, എന്നിട്ട് ഇല്ലാതാകുന്നു. നമ്മുടെ ശരീരത്തിന് വരുന്ന മാറ്റങ്ങളുടെ പ്രോസസ്. എന്നാൽ വിഡ്ഢികളായ മനുഷ്യർ നശ്വരമായ ശരീരത്തിന് സ്ഥായിയായ നിലനിൽപ്പുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നു. മാത്രമല്ല, അവരുടെ ഭൂസ്വത്തുക്കൾ, മക്കൾ, സമൂഹം, രാജ്യം തുടങ്ങിയവയ്ക്ക് അവർക്ക് സംരക്ഷണം നൽകുമെന്ന് കരുതുകയും ചെയ്യുന്നു. ഇത്തരത്തിലുള്ള മൂഢാശയങ്ങളോടെ അവർ അത്തരം താൽക്കാലികമായ പ്രവർത്തനങ്ങളിൽ ആമഗ്നരായി തീരുകയും ഈ നശ്വരമായ ശരീരം വെടിഞ്ഞ് വീണ്ടും ഒരു കാലാവധി സമുദായവും മൈത്രി ബന്ധവും സ്നേഹവും കെട്ടിപ്പടുത്ത് അവസാനം നശിക്കുന്നതിനായിട്ടുള്ള പുതിയൊരു ശരീരം സ്വീകരിക്കണമെന്ന വസ്തുത പൂർണ്ണമായി മറന്നുപോവുകയും ചെയ്യുന്നു. അവർ അവരുടെ നിരന്തരമായ വ്യക്തിത്വത്തെയും പരമപ്രധാനമായ കർത്തവ്യത്തെയും അശേഷം വിസ്മരിച്ച് മൂഢമായി സ്ഥായിയില്ലാത്ത പ്രവർത്തനങ്ങളിൽ ഊർജ്ജസ്വലരായിത്തീരുന്നു. വിതുരരെ പോലുള്ള സാധുക്കളും ഋഷികളും അത്തരം മൂഢരായ മനുഷ്യരെ യഥാർത്ഥ അവസ്ഥയെ കുറിച്ച് ജാഗരൂകരാക്കാൻ വേണ്ടി അവരെ സമീപിക്കുന്നു. എന്നാൽ അവർ അത്തരം സാധുക്കളെയും ഋഷികളെയും സമൂഹത്തിലെ കണ്ണികളായി ഗണിക്കുകയും അവരിൽ ഭൂരിപക്ഷം പേരും അത്തരം സാധുക്കളുടെയും ഋഷികളുടെയും വാക്കുകൾക്ക് ചെവി കൊടുക്കാൻ വിസമ്മതിക്കുകയും ചെയ്യുന്നു. അതേസമയം അവർ അവരുടെ ഇന്ദ്രിയങ്ങളെ സംതൃപ്തമാക്കാൻ സഹായിക്കുന്ന സാധുവേഷധാരികളെയും ദിവ്യന്മാർ എന്ന് പറയപ്പെടുന്നവരെയും വരവേൽക്കുന്നു. ധൃതരാഷ്ട്രയുടെ അന്യാർജിതമായ വികാരങ്ങളെ സംതൃപ്തമാക്കുന്ന തരത്തിലുള്ള ഒരു സാധു അല്ല വിതുരർ. ജീവിതത്തിന്റെ യഥാർത്ഥ അവസ്ഥ എന്തെന്നും അത്തരം ഒരു കൊടും വിപത്തിൽ നിന്നും സ്വയം രക്ഷ നേടേണ്ടത് എങ്ങനെയെന്നും അദ്ദേഹം കൃത്യമായി ചൂണ്ടിക്കാട്ടുകയാകുന്നു. ഇവിടെ എന്താ പറഞ്ഞത്? ധൃതരാഷ്ട്ര ഇതിനോടകം ഉടലെടുത്ത് കഴിഞ്ഞിട്ടുള്ള വാർദ്ധക്യത്തിന്റെ ലക്ഷണങ്ങള് ഒന്നിനു പുറകെ ഒന്നായിട്ട് മരണം അതിശീഘ്രം സമീപിക്കുമെന്നതിന്റെ മുന്നറിയിപ്പാണ് ഇവിടെ വിതുരരെ ധൃതരാഷ്ട്രക്ക് കൊടുത്തത്. അങ്ങനെ ഇരുന്നിട്ടും അദ്ദേഹം തന്റെ ഭാവിയെ കുറിച്ച് മൂഢമായി അശ്രദ്ധനായിരുന്നു. പക്ഷെ എന്നിട്ടും ധൃതരാഷ്ട്രക്ക് എന്തില്ല? തന്റെ ഭാവിയെ കുറിച്ച് യാതൊരുവിധ ശ്രദ്ധയും ഉണ്ടായിരുന്നില്ല. ധൃതരാഷ്ട്രയുടെ ശരീരത്തിലെ വിതുരർ ചൂണ്ടിക്കാട്ടിയതെന്ന് അപക്ഷയത്തിന്റെ ലക്ഷണങ്ങളാണ്. നമ്മളെ ശരീരം ക്ഷയിക്കുന്നതിന്റെ ലക്ഷണങ്ങളാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു കൊടുത്തത്. അല്ലെങ്കിൽ മൃത്യുവിന്റെ അവസാന പ്രഹരത്തിന് മുമ്പ് ഭൗതിക ശരീരം ക്ഷയിക്കുന്നതിന്റെ ലക്ഷണങ്ങൾ, ശരീരത്തിന് വരുന്ന മാറ്റങ്ങൾ, ജനിക്കുന്നു, വളർച്ച പ്രാപിക്കുന്നു, നിലനിൽക്കുന്നു, മറ്റു ശരീരങ്ങൾ ഉത്പാദിപ്പിക്കുന്നു, ക്രമേണ ക്ഷയിക്കുന്നു, എന്നിട്ട് അത് ഇല്ലാതാകുന്നു. അപ്പൊ ആ ഇല്ലാതാകുന്നതിന് മുന്നത്തെ സ്റ്റേജിലേക്ക് എത്തിയാല്
ധൃതരാഷ്ട്രർ. പക്ഷെ അത് അദ്ദേഹം ശ്രദ്ധിക്കുന്നില്ല. എന്നാൽ വിഡ്ഢികളായ മനുഷ്യർ നശ്വരമായ ശരീരത്തിന് സ്ഥായിയായ നിലനിൽപ്പുണ്ടാക്കുവാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ മനുഷ്യര് വിഡ്ഢികളായിട്ട് എന്താ ചിന്തിക്കുന്നത്? ഈ നശിക്കാനുള്ള ശരീരത്തിന് സ്ഥായിയായ ഒരു നിലനിൽപ്പുണ്ടാക്കാൻ എല്ലാവരും ആഗ്രഹിക്കുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല അവരുടെ ഭൂസ്വത്തുക്കള്, മക്കൾ, സമൂഹം, രാജ്യം തുടങ്ങിയവയൊക്കെ അവർക്ക് സംരക്ഷണം നൽകുമെന്ന് കരുതുകയും ചെയ്യുന്നു. പിന്നെ നമ്മൾ വിചാരിക്കുന്ന എന്താണ്? നമ്മുടെ ശരീരത്തിന് സംരക്ഷണം നൽകാനായിട്ട് നമ്മളെ മക്കളെ കൊണ്ടും അല്ലെങ്കിൽ ഭൂസ്വത്തുകൾ കൊണ്ടും നമ്മുടെ സമൂഹത്തില്, രാജ്യത്തില്, അപ്പൊ നമ്മൾ ഇതൊക്കെ കൊണ്ട് നമുക്ക് സംരക്ഷണം കിട്ടുമെന്ന് നമ്മൾ കരുതുന്നു. ഇത്തരത്തിലുള്ള മൂഢാശയങ്ങളോടെ അവർ അത്തരം താൽക്കാലികമായ പ്രവർത്തനങ്ങളിൽ ലാമക്കനായി തീരുകയും ഈ ശരീരം ഈ നശ്വരമായ ശരീരം വെടിഞ്ഞ് വീണ്ടും ഒരു കാലാവധി സമുദായവും മൈത്രി ബന്ധവും സ്നേഹവും കെട്ടിപ്പടുത്ത് അവസാനം നശിക്കുന്നതിനായിട്ടുള്ള പുതിയൊരു ശരീരം സ്വീകരിക്കണമെന്ന വസ്തുത പൂർണ്ണമായി മറന്നു പോവുകയും ചെയ്യുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുടെ മൂഢമായ ആശയങ്ങളുടെ പിന്നാലെ പോകുമ്പോൾ നമ്മൾ എന്ത് മറന്നു പോവുകയാണ്? ഈ നശ്വരമായ ശരീരം നമ്മൾ സമയമാകുമ്പോൾ നമ്മൾ അത് ഉപേക്ഷിക്കേണ്ടതാണെന്നും അതിനുശേഷം വീണ്ടും നമുക്ക് വേറൊരു ശരീരം സ്വീകരിക്കണം എന്നുള്ള വസ്തുത നമ്മൾ മറന്നു പോകുന്നു. അവരുടെ നിരന്തരമായ വ്യക്തിത്വത്തെയും പരമപ്രധാനമായ കർത്തവ്യത്തെയും അശേഷം വിസ്മരിച്ച് മൂഢമായി സ്ഥായിയല്ലാത്ത പ്രവർത്തനങ്ങളിൽ ഊർജ്ജസ്വലരായി തീരുന്നു. അപ്പൊ നമ്മുടെ പരമമായ ധർമ്മം എന്ന് പറയുന്നത് ഭഗവാന്റെ സേവനമാണ്. ഭഗവത് സാക്ഷാത്കാരമാണ് നമ്മുടെ ലക്ഷ്യം. അത് മറന്നുകൊണ്ട് അതാണ് നമ്മുടെ യഥാർത്ഥ ലക്ഷ്യം, അല്ലെങ്കിൽ യഥാർത്ഥ നമ്മുടെ സേവനം എന്ന് പറയുന്നത്. അത് മറന്നുകൊണ്ട് പരമപ്രധാനമായ കർത്തവ്യങ്ങളൊക്കെ മറന്ന് മൂഢമായി സ്ഥായിയല്ലാത്ത പ്രവർത്തനങ്ങളില് ഊർജ്ജസ്വലരായി തീരുന്നു. അപ്പൊ വിദുരരെ പോലുള്ള സാധുക്കളും ഋഷികളും എന്ത് ചെയ്യുന്നു? അത്തരത്തിലുള്ള യഥാർത്ഥ അവസ്ഥയെ കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധാരണ ജനങ്ങളെ സമീപിക്കും. പക്ഷെ അവരെന്താ ചെയ്യുന്നത്? അത്തരത്തിലുള്ള സാധുക്കളെയും ഋഷികളെയും സമൂഹത്തിന്റെ ഇത്തിൽ കണ്ണികളായിട്ട് ഗണിച്ച് ആ സാധുക്കളെയും ഋഷികളെയും ഒക്കെ അവര് ഒഴിവാക്കാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ അവരുടെ വാക്കുകൾ ചെവി കൊടുക്കാൻ ഇവര് സമ്മതിക്കുന്നില്ല, ഇവരതിനെ ഒട്ടും പ്രോത്സാഹിപ്പിക്കുന്നില്ല. അതേസമയം തന്നെ അവരുടെ ഇന്ദ്രിയങ്ങളെ സംതൃപ്തമാക്കാൻ സഹായിക്കുന്ന സാധുവേഷധാരികൾ ഉണ്ടാവും. സാധുവേഷം ധരിച്ച് അത്തരത്തിലുള്ള സാധുവേഷം ധരിച്ചവര് അവരെ ഇന്ദ്രിയങ്ങളെ സംതൃപ്തമാക്കാവുന്ന രീതിയിൽ സംസാരിക്കുന്നവരായിരിക്കും, പ്രവർത്തിക്കുന്നവരായിരിക്കും. അവരുടെ വാക്കുകൾ ഇവർ വരവേൽക്കുന്നു. ധൃതരാഷ്ട്രയുടെ അന്യാർജിതമായ മനോവികാരങ്ങളെ സംതൃപ്തമാക്കുന്ന അത്തരത്തിലുള്ള ഒരു സാധു അല്ലാര്? വിദുരരുടെ. അപ്പൊ ജീവിതത്തിന്റെ യഥാർത്ഥ അവസ്ഥ എന്തെന്നും അത്തരമായിട്ടുള്ള ഒരു കൊടു വിപത്തിൽ നിന്ന് സ്വയം രക്ഷ നേടേണ്ടത് എങ്ങനെയെന്നും അദ്ദേഹം കൃത്യമായി ചൂണ്ടിക്കാണിച്ചു കൊടുക്കണം. കൂടെ വിദുരര് അത്തരത്തിലുള്ള ഒരു വ്യക്തിയല്ല. എങ്ങനെയാണ് ജീവിതത്തിന്റെ യഥാർത്ഥ അവസ്ഥ എന്താണ്, അതിൽ നിന്ന് രക്ഷ നേടേണ്ടത് എന്താണ് എന്ന് കൃത്യമായിട്ട് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു കൊടുക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ശ്ലോകം 23. അഹോ മഹീയസി ജന്തോർ ജീവിതാശാ യഥാ ഭവാൻ ഭീമാപവർജിതം പിണ്ഡം ആദത്തേ ഗൃഹപാലവത്. അഹോ മയീസി ജന്തോർ ജീവിതാശാ യഥാ ഭവാൻ ഭീമാപവർജിതം പിണ്ഡോത് ആദത്തേ ഗൃഹപാലവത്. ചൊല്ലാം. ഓം നമോ ഭഗവതേ ഭീമാപവർജിതം പിണ്ഡമാദത്തേ ഗൃഹപാലവത്. ഹരേ കൃഷ്ണ. അഹോ കഷ്ടം. മഹീയസി ശക്തിമത്തായ, ജന്തോ ജീവജാലങ്ങളുടെ, ജീവിത ആശ ജീവിക്കാനുള്ള ആശ, യഥാ എത്രത്തോളം, ഭവാൻ അങ്ങ്, ഭീമസേനന്റെ അതായത് യുധിഷ്ഠിരന്റെ സഹോദരൻ, അപവർജിതം ഉച്ഛിഷ്ടം, പിണ്ഡം ആഹാര സാധനം, ആദത്തെ ഭക്ഷിക്കുന്നു,
പാലവർ വീട്ടുനായയെ പോലെ. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. അഹോ കഷ്ടം, ജീവിതം തുടരാനുള്ള ജീവസത്തയുടെ ആഗ്രഹം എത്ര പ്രബലമാണ്. വാസ്തവത്തിൽ ഭീമൻ തരുന്ന ഉച്ഛിഷ്ട ഭക്ഷണവും കഴിച്ചങ്ങ് ഒരു വീട്ടുനായയെ പോലെ ജീവിക്കുന്നു. അപ്പൊ വിതുരർ എന്താ ഇവിടെ പറയുന്നത്? നമ്മളെ ജീവിക്കാൻ ആഗ്രഹം കൊണ്ട് എത്ര എന്താ പറയാ പ്രബലമാണെന്നാ പറയണത് ഇവിടെ അല്ലെ. അതായത് ജീവിതം തുടരാനുള്ള ഒരു ജീവാത്മാവിന്റെ ആഗ്രഹം എത്ര പ്രബലമാണ്. വാസ്തവത്തിൽ ഇവിടെ എന്താണ്? ഭീമൻ തരുന്ന ഉച്ഛിഷ്ട ഭക്ഷണവും കഴിച്ചിവിടെ ഒരു വീട്ടുനായയെ പോലെയാണ് ആര് ജീവിക്കുന്നതാണ് പറയുന്നത്. ധൃതരാഷ്ട്രയെ കുറിച്ച് വിതുരര് പറയുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. രാജാക്കന്മാരുടെയോ സമ്പന്നരുടെയോ ചെലവിൽ സുഖമായി ജീവിക്കാനുള്ള ഒരു സാധു ഒരിക്കലും അവരുടെ മുഖസ്തുതി ചെയ്യരുത്. ഭൗതിക അസ്തിത്വത്തിലെ അനിശ്ചിതമായ ജീവിതത്തെ സംബന്ധിച്ച് അവർ ബോധവാന്മാരായി തീരുവാൻ വേണ്ടി ജീവിതത്തിന്റെ നഗ്ന സത്യത്തെ കുറിച്ച് ഒരു സാധു കുടുംബസ്ഥരോട് സംസാരിക്കേണ്ടതാണ്. കുടുംബ ജീവിതത്തിൽ ആസക്തനായ വാർദ്ധക്യം ബാധിച്ച ഒരു വ്യക്തിക്ക് ഉത്തമ ദൃഷ്ടാന്തമാണ് ധൃതരാഷ്ട്രർ. യഥാർത്ഥാർത്ഥത്തിൽ ധൃതരാഷ്ട്രർ പാപ്പരായി കഴിഞ്ഞിരുന്നു. എന്നിട്ടും അദ്ദേഹം സുഖ സൗകര്യങ്ങളോടെ പാണ്ഡവരുടെ കൊട്ടാരത്തിൽ പാർക്കാൻ ആഗ്രഹിച്ചു. പാണ്ഡവരിൽ ഭീമനെ കുറിച്ച് സവിശേഷമായി എടുത്തു പറഞ്ഞിരിക്കുന്നതിന് കാരണം ധൃതരാഷ്ട്രരുടെ 2 പ്രധാന പുത്രന്മാരായ ദുര്യോധനനെയും ദുശാസനെയും ഭീമൻ സ്വയം വധിച്ചു എന്നതാണ്. ഈ 2 പുത്രന്മാരെയും അവരുടെ കുപ്രസിദ്ധവും പരമദുഷ്ടമായ പ്രവർത്തികൾ ഹേതുവായി ധൃതരാഷ്ട്ര അത്യന്തം പ്രിയപ്പെട്ടവനായിരുന്നു. അദ്ദേഹത്തിന്റെ സ്നേഹഭാജനങ്ങളായ ഈ 2 പുത്രന്മാരെയും വധിച്ചത് ഭീമനാകയാൽ ഭീമനെ സവിശേഷമായി പരാമർശിച്ചിരിക്കുന്നു. അപ്പോൾ രാജാക്കന്മാരുടെ സമ്പന്നരുടെ ചെലവിൽ സുഖമായിട്ട് ജീവിക്കാനായിട്ട് ഒരു സാധു ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല? ആ രാജാക്കന്മാരെ സമ്പന്നരൊന്നും മുഖസ്തുതി പറയാനായിട്ട് പാടില്ല. ഭൗതിക അസ്തിത്വത്തിലെ അനിശ്ചിതമായ ജീവിതത്തെ സംബന്ധിച്ച് അവർ ബോധവാന്മാരായി തീരാൻ വേണ്ടി ജീവിതത്തിന്റെ നഗ്ന സത്യത്തെ കുറിച്ച് ഒരു സാധു കുടുംബസ്ഥരോട് സംസാരിക്കേണ്ടതാണ്. അപ്പൊ അവർക്ക് എന്ത് മനസ്സിലാക്കി കൊടുക്കണം? നമ്മൾ ഈ ഭൗതികമായ അസ്തിത്വത്തിൽ നമ്മുടെ ജീവിതം അനിശ്ചിതമായ ജീവിതമാണ്. അതിനെക്കുറിച്ച് ബോധവാന്മാരായി തീരാൻ വേണ്ടിയിട്ട് ആ ജീവിതത്തിന്റെ യഥാർത്ഥ സത്യത്തെ കുറിച്ച് ആ കുടുംബസ്ഥരോട് സംസാരിക്കേണ്ടതാണ്. കുടുംബ ജീവിതത്തിൽ ആസക്തനായ വാർദ്ധക്യം ബാധിച്ച ഒരു വ്യക്തിക്ക് ഉത്തമ ദൃഷ്ടാന്തമാണ് ആര്? ധൃതരാഷ്ട്ര. കുടുംബസ്ഥരോട് ആ ആസക്തി, കുടുംബ ജീവിതത്തിലുള്ള ആസക്തി കാരണം, അസുഖ സൗകര്യങ്ങളോടുള്ള ആസക്തി, അതാണ് ആരിലൂടെ കാണുന്നത്? ധൃതരാഷ്ട്രം നമ്മള് കാണുന്നത്. യഥാർത്ഥത്തിൽ ധൃതരാഷ്ട്രപ്പാരാണ്? പാപ്പരായി കഴിഞ്ഞു. ഇപ്പൊ രാജാവും അല്ല, രാജ്യവും ഇല്ല, ആരുമില്ല. എന്നിട്ടും അദ്ദേഹം സുഖ സൗകര്യങ്ങളോട് കൂടി പാണ്ഡവരുടെ കൊട്ടാരത്തിലാണ് പാർക്കാൻ ആഗ്രഹിച്ചു അവിടെ പാർക്കുന്നത്. പാണ്ഡവരിൽ ഭീമനെയാണെങ്കിലോ സവിശേഷമായിട്ട് എടുത്തു പറയാൻ കാരണം ധൃതരാഷ്ട്രയുടെ 2 പ്രധാനപ്പെട്ട പുത്രന്മാരായിട്ടുള്ള ദുര്യോധനും ദുശാസനും അവരെ വധിച്ചത് ആരാണ്? ഭീമനാണ്. അപ്പൊ ഈ 2 പുത്രന്മാരും അവരുടെ കുപ്രസിദ്ധവും പരമദുഷ്ടമായ പ്രവർത്തികൾ ഹേതുവായി ധൃതരാഷ്ട്രക്ക് ഏറ്റവും പ്രിയപ്പെട്ട പുത്രന്മാരായിരുന്നു ആര്? ദുശാസനും ദുര്യോധനും. അദ്ദേഹത്തിന്റെ സ്നേഹഭാജനങ്ങളായി 2 പുത്രന്മാരെയും വധിച്ചത് ഭീമനായതുകൊണ്ട് തന്നെ ഭീമനെ സവിശേഷമായിട്ട് എടുത്തു പറയണം. പിന്നെ മാത്രമല്ല കുറെ തരത്തില് ഭീമനോ ഇവര് ഉപദ്രവിച്ചിട്ടുണ്ടല്ലേ. അപ്പൊ അതാണ് ഭീമനെടുത്ത് പറയുന്നത്. ധൃതരാഷ്ട്ര പാണ്ഡവരുടെ കൊട്ടാരത്തിൽ വസിക്കുന്നത് എന്ത് കാരണത്താലാണ്? എല്ലാവിധ അപമാന ഭയവും ഉണ്ടായിരുന്നിട്ടും ജീവിത സുഖ സൗകര്യങ്ങളോടെ നയിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ്. ആകയാലാണ് ജീവിതം തുടരാനുള്ള ഒരാളുടെ വ്യഗ്രത എത്രത്തോളം ശക്തിമത്താണെന്ന് വിതുരർ ആശ്ചര്യപ്പെട്ടത്. ജീവിതം തുടരാനുള്ള ഈ വിചാരം സൂചിപ്പിക്കുന്നത് ജീവസത്തയുടെ സനാതനത്വത്തെയാണ്. തന്റെ വസതിയായ ശരീരം മാറ്റാൻ അവൻ ആഗ്രഹിക്കുന്നില്ല. ഒരു കാരാഗൃഹ കാലഘട്ടം കഴിച്ചു കൂട്ടുന്നതിന് വേണ്ടിയാണ് ഒരു നിശ്ചിത കാലത്തേക്ക് ഒരു പ്രത്യേക ശരീരം അവന് നൽകപ്പെട്ടിരിക്കുന്ന പരാമർത്ഥം വിഡ്ഢിയായ മനുഷ്യൻ മനസ്സിലാക്കുന്നില്ല. അനേകം ജനന മരണങ്ങൾക്കു ശേഷം സ്വഗേഹമായ ഭഗവത് ധാമത്തിലേക്ക് മടങ്ങിച്ചെല്ലാനായി ആത്മസാക്ഷാത്കാരത്തിനുള്ള ഒരു അവസരമായിട്ടാണ് മനുഷ്യ ശരീരം സമ്മാനിക്കപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ധൃതരാഷ്ട്രർ പോലുള്ള വ്യക്തികൾ കാര്യങ്ങളെ യഥാർത്ഥ രൂപത്തിൽ കാണാത്തതിനാൽ ലാഭത്തോടും പലിശയോടും കൂടി ഇവിടെ സുഖകരമായി ജീവിക്കാനുള്ള പദ്ധതികൾക്ക് രൂപം നൽകുന്നതിന് പരിശ്രമിക്കുന്നു. ഇവിടെ എന്താ പറഞ്ഞു വന്നത്? ഭീമനെ കുറിച്ച് പറഞ്ഞു. ഭീമൻ ധൃതരാഷ്ട്രർ പാണ്ഡവരുടെ കൊട്ടാരത്തിൽ വസിക്കുന്നത് എന്ത് കാരണം കൊണ്ടാ പറയണത്? എല്ലാവിധ അപമാന ഭയങ്ങളും ഉണ്ടായിരുന്നാലും ജീവിതം സുഖ സൗകര്യങ്ങളോടെ നയിക്കാനുള്ള ആഗ്രഹം കൊണ്ട്, ജീവിതം സുഖ സൗകര്യങ്ങളോടെ നയിക്കാൻ വേണ്ടിയിട്ടാണ് ധൃതരാഷ്ട്രർ പാണ്ഡവരുടെ കൊട്ടാരത്തില് താമസിക്കുന്നത്. ആകയാലാണ് ജീവിതം തുടരാനുള്ള ഒരാളുടെ വ്യഗ്രത എത്രത്തോളം ശക്തിമത്താണെന്ന് വിതുരർ ആശ്ചര്യപ്പെടുന്നത്. അപ്പൊ നമുക്ക് എന്താണ്? മാനവും ഒന്നുമില്ലാതെ നമ്മൾ വീണ്ടും അങ്ങനെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ഇവിടെ പറയാണ്. എത്രത്തോളം
ആഗ്രഹം, തുടരാനുള്ള ഒരു ആഗ്രഹം, ജീവിതം തുടരാനുള്ള ഒരാളുടെ വ്യഗ്രത അത് എത്രത്തോളം ശക്തിമത്താണെന്നാണ് വിദുരരുടെ ആശ്ചര്യത്തോടെ പറയുന്നത്. ഇത് പറയുന്നത് ഒരു ജീവാത്മാവിന്റെ സനാതനത്വത്തെയാണ് പറയുന്നത്. കാരണം തന്റെ വസതിയായിട്ടുള്ള ശരീരം മാറാനായിട്ട് ആരാഗ്രഹിക്കുന്നില്ല? ജീവാത്മാവ് ആഗ്രഹിക്കുന്നില്ല. ഒരു കാരാഗ്രഹ കാലഘട്ടം കഴിച്ചു കൂട്ടുന്നതിന് വേണ്ടിയാണ് ഒരു നിശ്ചിത കാലത്തേക്ക് നമ്മൾ ഒരു പ്രത്യേക ശരീരം അവന് നൽകപ്പെട്ടിരിക്കുന്നതെന്ന പരാമർത്ഥം വിഡ്ഢിയായ മനുഷ്യൻ മനസ്സിലാക്കുന്നില്ല. അപ്പൊ നമുക്കൊരു പ്രത്യേക കാലയളവിലേക്ക് വേണ്ടിയിട്ടാണ് നമുക്ക് എന്ത് കിട്ടിയിരിക്കുന്നത്? ഈ ഒരു ശരീരം കിട്ടിയിരുന്നത്. ഒരു കാരാഗ്രഹ കാലഘട്ടം കഴിച്ചു കൂട്ടുന്നതിന് വേണ്ടിയിട്ട് കിട്ടിയിരിക്കുന്നതാണ് എന്ത്? ഈ മനുഷ്യ ശരീരം എന്ന് പറയുന്നത്. ആ അനേകം ജനന മരണങ്ങൾക്ക് ശേഷം സ്വഗേഹമായ ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി ചെല്ലാനായിട്ട് ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടുള്ള ഒരു അവസരമായിട്ടാണ് എന്ത് സമ്മാനിച്ചിരിക്കുന്നത്? ഈ മനുഷ്യ ശരീരം സമ്മാനിച്ചിരിക്കുന്നത്. ഭഗവാൻ സമ്മാനമാണ് ഭഗവാന്റെ. അതെന്തിനു വേണ്ടിയിട്ടാണ്? ഭഗവാന്റെ ധാമത്തിലേക്ക് മടങ്ങി ചെല്ലാനായിട്ട് അനേകം ജനന മരണങ്ങൾക്ക് ശേഷം സ്വന്തം ഗേഹമായിട്ടുള്ള ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി ചെല്ലാനായിട്ട് ആത്മസാക്ഷാത്കാരത്തിനുള്ള ഒരു അവസരമായിട്ടാണ് നമുക്ക് എന്ത് തന്നിരിക്കുന്നത്? ഈ മനുഷ്യ ശരീരം നമുക്ക് തന്നിരിക്കുന്നത്, സമ്മാനിച്ചിരിക്കുന്നതാണത്. എന്നാൽ ധൃതരാഷ്ട്രരെ പോലുള്ള വ്യക്തികൾ കാര്യങ്ങളെ യഥാരൂപത്തിൽ കാണാത്തതിനാൽ ലാഭത്തോടും പലിശയോടും കൂടി ഇവിടെ സുഖകരമായി ജീവിക്കാനുള്ള പദ്ധതികൾ രൂപം നൽകുന്നതിന് ഹരേ കൃഷ്ണ. മാതാജി കേൾക്കുന്നില്ലല്ലോ. ജീവിതത്തിന്റെ എല്ലാ മാതാജി സ്റ്റില്ലായിരുന്നു ഇത്ര നേരം ധൃതരാഷ്ട്ര അന്ധനാണ്. മാത്രമല്ല ജീവിതത്തിന്റെ എല്ലാവിധ വിപര്യങ്ങൾക്കും മധ്യേ സുഖമായി ജീവിക്കാനുള്ള പ്രത്യാശ അദ്ദേഹം തുടരുന്നു. വിതുരരെ പോലുള്ള ഒരു സാധുവിന്റെ ഉദ്ദേശം അത്തരത്തിലുള്ള അന്ധരായ വ്യക്തികളെ ജാഗരൂകരാക്കുകയും ശാശ്വതമായ ജീവിതമുള്ള ഭഗവത് ധാമത്തിലേക്ക് തിരികെ പോകാനായിട്ട് സഹായിക്കുകയാകുന്നു. ഭഗവത് ധാമത്തിൽ ഒരിക്കൽ എത്തിച്ചേർന്നാരും ക്ലേശഭരിതമായ ഈ ഭൗതിക ലോകത്തിലേക്ക് മടങ്ങി വരാൻ ആഗ്രഹിക്കുന്നില്ല. മഹാത്മാവ് വിതുരരെ പോലുള്ള ഒരു സാധുവിൽ എത്രത്തോളം ഉത്തരവാദിത്വമുള്ള കർത്തവ്യം സുരക്ഷിതമായിരിക്കുന്നതെന്ന് നമുക്ക് സങ്കല്പിക്കാവുന്നതേ ഉള്ളൂ. ഇവിടെ ഒരു മനുഷ്യ ശരീരം നമുക്ക് ഭഗവാൻ സമ്മാനിച്ചിരിക്കുന്നത് എന്താണ്? ഭഗവാന്റെ ധാമത്തിലേക്ക് നമ്മുടെ യഥാസ്ഥിതി മനസ്സിലാക്കി ഭഗവാന്റെ ധാമത്തിലേക്ക് മടങ്ങി ചെല്ലാനായിട്ട് ആത്മസാക്ഷാത്കാരത്തിനുള്ള ഒരു അവസരമായിട്ടാണ് നമുക്ക് എന്ത് നൽകിയിരിക്കുന്നത്? ഈ മനുഷ്യ ശരീരം നൽകിയിരിക്കുന്നത്. പക്ഷേ ധൃതരാഷ്ട്രരെ പോലുള്ള വ്യക്തികൾ എന്താണ്? അതിനെ യഥാരൂപത്തിൽ മനസ്സിലാക്കാതെ ലാഭത്തോടും പലിശയോടും കൂടിയിട്ട് ഇവിടെ സുഖകരമായിട്ട് ജീവിക്കാനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ധൃതരാഷ്ട്രാണെങ്കിലോ അന്ധനാണ്. ജീവിതത്തിന്റെ എല്ലാവിധ വിപര്യങ്ങൾക്കും മധ്യ സുഖമായി ജീവിക്കാനുള്ള അദ്ദേഹത്തിന്റെ ആഗ്രഹം അത് അദ്ദേഹം തുടരാണ്. അപ്പൊ ജീവിതത്തിൽ ഇവിടെ സുഖമായിട്ട് ഈ ഭൗതിക ലോകത്തിൽ ജീവിക്കാനായിട്ടുള്ള ആഗ്രഹം കൊണ്ടാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്? പാണ്ഡവരുടെ കൊട്ടാരത്തില് താമസിക്കുന്നത്. അപ്പൊ വിതുരരെ പോലുള്ള ഒരു സാധുവിന്റെ ഉദ്ദേശം എന്താണ്? അത്തരത്തിലുള്ള വ്യക്തികളെ ജാഗരൂകരാക്കുക, ശാശ്വതമായ ജീവിതമുള്ള ഭഗവത് ധാമത്തിലേക്ക് തിരികെ പോകാൻ സഹായിക്കുക എന്നാണ് ആരുടെ കർത്തവ്യം? വിതുരരെ പോലുള്ള ഒരു സാധുവിന്റെ ഉദ്ദേശം ഇത്തരത്തിലുള്ള വ്യക്തികൾക്ക് കാര്യങ്ങളുടെ യഥാസ്ഥിതി മനസ്സിലാക്കി ഭഗവാന്റെ ധാമത്തിലേക്ക് തിരികെ പോകാനായിട്ട് സഹായിക്കുക എന്നാണ്. ഭഗവത് ധാമത്തിലേക്ക് ഒരിക്കൽ എത്തിച്ചേർന്ന പിന്നെ നമുക്ക് എന്താണ്? ആരും ക്ലേശഭരിതമായ ഈ ലോകത്തിലേക്ക് മടങ്ങി വരാനായിട്ട് ആഗ്രഹിക്കുന്നില്ല, മടങ്ങി വരേണ്ടതായിട്ട് വരുന്നില്ല. മഹാത്മാവ് വിതുരരെ പോലുള്ള ഒരു സാധുവിൽ എത്രത്തോളം ഉത്തരവാദിത്തമുള്ള കർത്തവ്യമാണ് നിക്ഷിപ്തമായിരിക്കുന്നതെന്ന് നമുക്ക് സങ്കല്പിക്കാവുന്നതാണ്. അപ്പൊ ഇത്തരത്തിലുള്ള സാധുക്കൾക്ക് വളരെ വലിയൊരു കർത്തവ്യമാണുള്ളത് അല്ലെ? നമ്മളെ പോലുള്ള എല്ലാവരെയും അത് പറഞ്ഞ് അതിന്റെ യഥാസ്ഥിതി മനസ്സിലാക്കി ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകുക എന്നുള്ളതാണ് ഇത്തരത്തിലുള്ള സാധുക്കളുടെ കർത്തവ്യം. അപ്പൊ വിതുരര് നമുക്ക് മനസ്സിലായിട്ടുള്ള 12 മഹാജനങ്ങളിൽ ഒരാൾ കൂടിയാണ്. അദ്ദേഹത്തിന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് ഭഗവാന്റെ ഇച്ഛ പ്രകാരം ഇദ്ദേഹത്തിന്റെ ആഗ്രഹം ഭഗവാൻ നടപ്പിലാക്കി കൊടുക്കുകയാണ് ചെയ്തത് അല്ലെ? ഭഗവാന്റെ ഇച്ഛ ഇദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം ഭഗവാൻ ഇച്ഛിക്കുന്ന അനുസരിച്ചാണ് ഇപ്പൊ വിതുരര് ഒരു ശൂദ്ര കുടുംബത്തിൽ ജനിച്ചിട്ട് ശൂദ്രാണിയിൽ ജനിച്ചിട്ട് ഇവിടെ എന്ത് ചെയ്യുന്നത്? ഇപ്പോ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്, അതായത് ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ സാധിക്കുന്നത് നമ്മൾ മനസ്സിലാക്കിയതാണ്. കാരണം അദ്ദേഹത്തിന് വിതുരർ ശരിക്കും ആരാണോ? ധർമ്മരാജന്റെ അവതാരമാണ്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ സാധിച്ചിരുന്നില്ല? ഈ 12 മഹാജനങ്ങളുടെ ഒരു ദൗത്യമാണ് എന്ത്? ജനങ്ങളുടെ തിരിച്ചവിടേക്ക് കൊണ്ടുപോകുക എന്നുള്ള, ജനക്ഷേമത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുക എന്നുള്ള.
ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കുന്നുള്ളത്. അത് ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ടാണ് അദ്ദേഹം ഇപ്പൊ അതിൽ നിന്ന് അവധി എടുത്തിട്ടാണ് ഇപ്പൊ എന്ത് ചെയ്യുന്നത്, ഇത്തരത്തിലുള്ള പ്രവൃത്തി ഇപ്പൊ ചെയ്തുകൊണ്ട് പോകുന്നത്. അപ്പൊ വിതുരരെ പോലുള്ള ഒരു സാധുവിന്റെ കർത്തവ്യം എന്ന് പറയുന്നത് അത്രയും പ്രധാനപ്പെട്ടതാണ് നമുക്കിവിടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ. ശ്ലോകം 24. അഗ്നിർനിസൃഷ്ടദത്തശ്ച ഗരോദാരാശ്ച ദൂഷിതഃ ഹൃദം ക്ഷേത്രം ധനം യേഷാം തഥൈരാസുഭിക്കിയത്. അഗ്നിർനിസൃഷ്ടദത്തശ്ച ഗരോദാരാശ്ച ദൂഷിതഃ ഹൃദം ക്ഷേത്രം ധനം യേഷാം തഥൈരാസുഭിക്കിയത്. ഹരേ കൃഷ്ണ. ചൊല്ലാം. കൃഷ്ണ. അഗ്നി തീ, നിസൃഷ്ട വെക്കുക, ദത്ത നൽകപ്പെട്ടു, ച ഗര വിഷം, ധാര വേളി കഴിച്ച പത്നി, ച ദൂഷിത അപമാനിച്ചു, ഹൃദം ബലാത്കാരമായി കൈയടക്കി, ക്ഷേത്രം രാജ്യം, ധനം സമ്പത്ത്, യേശാം അവരുടേതായ, തത് അവരുടെ, ദത്തേ നൽകപ്പെട്ടതിനാൽ, അസുഭി ഉപജീവനം കഴിക്കുക, കിയത് അനാവശ്യമാകുന്നു. വിവർത്തനം. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. വിവർത്തനം. അഗ്നിക്കിരയാക്കിയും വിഷം നൽകിയും അങ്ങ് വധിക്കാൻ ശ്രമിച്ചവരുടെ ഔദാര്യത്താൽ ഉപജീവനം നടത്തി ഒരു അധപതിച്ച ജീവിതം നയിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അങ്ങ് അവരുടെ പത്നി അപമാനിക്കുകയും രാജ്യം സമ്പത്തും അപഹരിക്കുകയും ചെയ്തു. അപ്പൊ എന്തൊക്കെയാണ് വിതുരർ പറയേണ്ടി വരുന്നത് അല്ലെ ഇദ്ദേഹത്തിനെ മാറ്റാൻ വേണ്ടിയിട്ട്. അഗ്നിക്കിരയാക്കിയും, അതായത് പാണ്ഡവരെ വധിക്കാൻ വേണ്ടിയിട്ട് അരക്കില്ലത്തിന് തീ കൊടുത്ത് നമ്മൾ പറഞ്ഞു അല്ലെ. പിന്നെ വിഷം നൽകി, ഭക്ഷണത്തില് വിഷം ചേർത്ത് നൽകിയിട്ട്, പിന്നെ വധിക്കാൻ ശ്രമിച്ചവരുടെ ഔദാര്യത്താൽ ഉപജീവനം നടത്തി. ഇപ്പൊ അവരുടെ ഔദാര്യം കൊണ്ടാണ് ഇവിടെ ആര് ജീവിക്കുന്നത്, ധൃതരാഷ്ട്ര ജീവിക്കുന്നത്. മാത്രമല്ല ഒരു അധപതിച്ച ജീവിതം നയിക്കേണ്ട ഒരു ആവശ്യവുമില്ല. അങ്ങ് അവരുടെ പത്നിയെ ദ്രൗപദി അപമാനിക്കുകയും രാജ്യവും സമ്പത്തും അപഹരിക്കുകയും ചെയ്തു. അപ്പൊ അങ്ങ് അവർക്ക് വേണ്ടി ചെയ്യാത്ത ഒരു പ്രവൃത്തിയില്ല. അത്രയും എല്ലാ പ്രവൃത്തികളും ആര് ചെയ്തു, ധൃതരാഷ്ട്ര ചെയ്തു എന്നാ പറയുന്നത്. അഗ്നിക്കിരയാക്കി, വിഷം നൽകി, പിന്നെ അവരെ വധിക്കാനായിട്ട് ശ്രമിച്ചു, പിന്നെ അവരെ പത്നിയെ അപമാനിച്ചു, രാജ്യവും സമ്പത്തും അപഹരിക്കുകയും ചെയ്തു. അവിടെ നമ്മളെ ശാസ്ത്രത്തിൽ നമ്മൾ പറഞ്ഞു അല്ലെ, പാപികളാണെന്ന് പറഞ്ഞ് 6 പേരെടുത്ത് നമ്മൾ പറയുന്നുണ്ട്. ആ 6 തരത്തിലുള്ള പ്രവർത്തികളും ആര് ചെയ്തതാണ്, ധൃതരാഷ്ട്രോട് പറയണം അങ്ങ് ചെയ്തതാണ്. ഇത്രയും എന്നിട്ടും എന്ത് ചെയ്യാണ്, അവരുടെ ഔദാര്യത്തില് അവരുടെ കൊട്ടാരത്തില് ജീവിക്കുകയാണ് ചെയ്യുന്നതെന്ന് ഓർമ്മപ്പെടുത്താണ്. ശാസ്ത്ര നിഷിദ്ധമായിട്ടുള്ള പ്രവർത്തികളെല്ലാം അങ്ങ് ചെയ്തു, എന്നിട്ടും ഇപ്പൊ എന്താ ചെയ്യുന്നത്, അവരുടെ ഔദാര്യത്തില് അവരുടെ കൊട്ടാരത്തിൽ ജീവിക്കുകയാണെന്ന് ഓർമ്മപ്പെടുത്താണ് ഇവിടെ ആര്, ധൃതരാഷ്ട്ര വിതുരര്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദി की जय. श्रील प्रभुपाद की जय. गुरुदेव की जय. निताय गौर प्रेमानंदे. हरि हरि बोल. हरे कृष्ण. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി.